എൽഎൻബി റിന്യൂവബിൾ സിസ്റ്റം ഇൻഡക്ടർ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ബേസിക്സ് ഓഫ് ഇലക്ട്രിക്കൽ PART-9 കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നിങ്ങൾ PART-1 to 8 മിസ് ചെയ്തിരുന്നു പറഞ്ഞാൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൽ ബേസിക്സ് ഓഫ് ഇലക്ട്രിക്കൽ PART-1 to 25 മലയാളം എന്ന് പറഞ്ഞൊരു പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ പോയിട്ട് മിസ് ചെയ്ത പാർട്ട് നിങ്ങൾ നോക്കാൻ പറ്റും. സോ നമ്മൾ നമ്മുടെ ഡിസ്കഷനിൽ കുറേ സ്ഥലങ്ങളിൽ ഇലക്ട്രിക് വെഹിക്കിൾ ടെക്നോളജീസിൻ്റെ നെയിംസ് ഷോർട്ട് ഫോം ആയിട്ടും അതിൻ്റെ ചില അബ്രിവിയേഷൻസും യൂസ് ചെയ്തിട്ടുണ്ടാവും. അത് റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ ഈ പാർട്ടിനെ റെഫർ ചെയ്ത് നിങ്ങളുടെ ഡൗട്ട്സിനെ ക്ലിയർ ചെയ്യാം. ഇലക്ട്രിക് വെഹിക്കിൾ ടെക്നോളജീസ് മാത്രമല്ലാതെ ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ നോഡൽ ഏജൻസീസ്, ഗവേണിംഗ് ഏജൻസീസ്, സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷൻസിൻ്റെ നെയിംസ് നമ്മൾ കുറേ സ്ഥലത്ത് ഷോർട്ട് ഫോമിൽ യൂസ് ചെയ്തിട്ടുണ്ടാവും. അത് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിനെ റെഫർ ചെയ്യാം. സോ ഇന്ന് ഈ സെഷനിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ, എത്ര വിധത്തിൽ നമ്മൾ ഡെപ്ലിറ്റിംഗ് മോഡ് ചെവ്രോലേറ്റ് വോൾട്ടിനുണ്ട്, ഓക്കെ, വെഹിക്കിൾ ടാർഗറ്റ് സെറ്റിംഗ് എങ്ങനെ ചെയ്യും, അതിൻ്റെ പ്രത്യേകത എന്താണ്, ഓക്കെ, നമ്മൾ ഒരു വെഹിക്കിൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന മോട്ടറിൻ്റെ സ്പെസിഫിക്കേഷൻ എന്തൊക്കെ ഉണ്ടാവണം, ഓക്കെ, എങ്ങനെ ഒരു സ്പീഡ് ടോർക്ക് ക്യാരക്ടറിസ്റ്റിക്, ഓക്കെ, ഐസ് എഞ്ചിനും ട്രാക്ഷൻ മോട്ടറും കാണാൻ ഉണ്ടാവും, ഓക്കെ, ഒരു ഇലക്ട്രിക്കൽ ട്രാക്ഷൻ മോട്ടറിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് കുറച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് ചെവ്രോലേറ്റ് വോൾട്ടിൻ്റെ ചാർജിങ് ഡെപ്ലീഷൻ മോഡ്. ചാർജ് ഡെപ്ലീഷൻ മോഡ് എന്ന് പറയുന്നത് വേറൊന്നുമില്ല, നമ്മൾ ബാറ്ററിയിൽ സേവ് ആയിക്കുന്ന പവറ് യൂട്ടിലൈസ് ചെയ്യാൻ പോകണം, അത്രേ ഉള്ളൂ. ഓക്കെ, ഇതിൽ നിന്ന് നോക്കുമ്പോൾ ഫസ്റ്റ് മോഡ് വൺ മോട്ടർ ഇലക്ട്രിക് വെഹിക്കിൾ മോഡ്, രണ്ടാമത് ടു മോട്ടർ ഇലക്ട്രിക് വെഹിക്കിൾ മോഡ്. ഈ വൺ മോട്ടർ ഇലക്ട്രിക് വെഹിക്കിൾ മോഡിൽ എന്താവെന്ന് പറഞ്ഞാൽ ഒരു മോട്ടർ റൺ ആവും. സോ അതിന് ആവശ്യമുള്ള പവർ ബാറ്ററിയിൽ നിന്ന് എടുക്കും, അതും വെച്ചിട്ട് ത്രൂ ദ പവർ ഇലക്ട്രോണിക് ഡിവൈസസ് നമ്മുടെ മോട്ടോഴ്സ് റണ്ണാവും. ഇറ്റ് വിൽ റൺ ദ വെഹിക്കിൾസ് അലോങ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് ദ ഗിയർസ്. ഓക്കെ, അത് ഈ ടു മോട്ടറിൽ എന്താവെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തിരി സ്പീഡ് കൂടുതലായി പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മോട്ടറിനെക്കാട്ടിലും കൂടുതലായിട്ട് ഇന്നൊരു മോട്ടർ കൂടെ നമുക്ക് റൺ ചെയ്യേണ്ട ആവശ്യമുണ്ടാവും. അപ്പോൾ ആ സമയത്ത് എന്താവെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് മോട്ടറും റൺ ചെയ്യാം. ഓക്കെ, മോട്ടർ വൺ മോട്ടർ ടു രണ്ടുമേ വന്നിട്ട് ഇതിൽ റണ്ണാകും. ഈ പവർ മോഡ്സിനെ രണ്ടായിട്ട് നമുക്ക് ചെയ്യാം, ഒന്ന് ചാർജ് ഡെപ്ലിറ്റിംഗ് മോഡ്, ഇന്ന് ചാർജ് സസ്റ്റൈനിങ് മോഡ്. ഈ ചാർജ് ഡെപ്ലിറ്റിംഗ് മോഡിനെ നമ്മൾ രണ്ട് സ്പീഡ്, ഒന്ന് ലോ സ്പീഡിൽ ഒരു മോട്ടർ റണ്ണാവും, ഹൈ സ്പീഡിൽ രണ്ട് മോട്ടർ റണ്ണാവും. ഓക്കെ, ഇതേ സെയിം കോൺസെപ്റ്റ്, ഓക്കെ, എക്സ്റ്റെൻഡഡ് റേഞ്ച് മോഡിൽ എങ്ങനെ ഉണ്ടാവും പറഞ്ഞാൽ ലോ സ്പീഡിൽ ഒരു മോട്ടർ സീരീസിൽ റണ്ണാവും, ഓക്കെ, ബാറ്ററി. സോ ഇതേപോലെ ഇതിൽ ചാർജ് മെയിൻറ്റെയിൻ ചെയ്യാൻ അതിൻ്റെ ഉള്ളിൽ എപ്പോഴുമേ ഒരു ജനറേറ്റർ ഉണ്ടാവും. ഓക്കെ, അതേപോലെ ഹൈ സ്പീഡ്, ഹൈ സ്പീഡ് എന്ന് പറയുമ്പോൾ രണ്ട് മോട്ടർ കമ്പൈൻ ചെയ്തതാണ് ഈ ഹൈ സ്പീഡ് മോഡിൽ. ഇതിൽ ബാറ്ററി ഉണ്ടാവും, ഓക്കെ, ചാർജിന് മെയിൻറ്റെയിൻ ചെയ്യാൻ ബാറ്ററി റണ്ണാവും. ഓക്കെ, നോട്ട് ഓൺലി ബാറ്ററി, അപ്പാർട്ട് ഫ്രം ഇറ്റ് ജനറേറ്ററും റണ്ണാവും. ഓക്കെ, അത് നിങ്ങൾ ഈ വ്യൂവിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനു കൂടെ ക്ലാരിറ്റി കിട്ടും. ഓക്കെ, സോ എപ്പോൾ ഒരു ജനറേഷൻ മോഡ് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലച്ചും പിടിച്ചിട്ട് റീജനറേറ്റ് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് ഒരു മോട്ടർ ജനറേറ്റ് ആയിട്ട് ആക്ട് ആകും. അടുത്തത് ലോ എക്സ്റ്റെൻഡഡ് റേഞ്ച് മോഡ്, ഫിക്സ്ഡ് റേഷ്യോ എക്സ്റ്റെൻഡ് മോഡ്. സോ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ വന്നിട്ട് ഐ സി എഞ്ചിനും റണ്ണാവും. ഓക്കെ, അപ്പോൾ ഐ സി എഞ്ചിൻ റണ്ണാവുമ്പോൾ രണ്ട് മോട്ടറിൽ ഒരു മോട്ടറിൽ ഒരു ജനറേറ്റർ ആയിട്ട് ആക്ട് ആകും. അത് കാരണം എന്താണെന്ന് അതിൽ ജനറേറ്റ് ആവുന്ന പവർ ബാറ്ററിയിൽ സേവ് ആകും, മറ്റൊരു മോട്ടർ നോർമൽ മോട്ടറായിട്ട് റണ്ണാവും. സോ അത് റണ്ണാവാനുള്ള പവർ മോട്ടറിൽ നിന്ന് എടുക്കും. അടുത്തത് ഫിക്സ്ഡ് റേഷ്യോ എക്സ്റ്റെൻഡഡ് റേഞ്ച്. സോ ഇതിലെങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ മോഡലെന്ന് പറയുമ്പോൾ ഡയറക്റ്റായിട്ട് ഐസ് എഞ്ചിൻ്റെ പവർ വെച്ചിട്ട് ത്രൂ ദ ഗിയർ സപ്പോർട്ട് വീൽസ് റണ്ണാവും. ഓക്കെ, ഇത്രയും എക്സ്റ്റെൻഡഡ് സ്പീഡ് ആവശ്യമുള്ള സ്ഥലത്ത് എന്താവുന്ന ആ ഒരു മോട്ടറിൽ നിന്ന് പവർ എടുക്കും. അപ്പോൾ ആ മോട്ടർ റണ്ണാവാനുള്ള പവർ ബാറ്ററിയിൽ നിന്ന് എടുത്തിട്ട് ആ മോട്ടർ എപ്പോഴും പോലെ ഒരു ഡ്രൈവായിട്ട് റണ്ണാകും. ഓക്കെ, സോ വെഹിക്കിൾ ടാർഗറ്റ് സെറ്റിംഗ്, അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണ്? ഫസ്റ്റ് നമ്മൾ സ്പെസിഫിക്കേഷൻസ് ആണ് ഉണ്ടാക്കും. ഓക്കെ, സോ നമ്മളെ കാറ്റഗറീസിനെ മൂന്നായിട്ട് വെക്കാം സ്പെസിഫിക്കേഷൻ. ഒന്ന് സിസ്റ്റം ലെവൽ, രണ്ടാമത് മോഡ്യൂൾ ലെവൽ, മൂന്നാമത് കോമ്പണൻറ്റ് ലെവലാണ്. സിസ്റ്റം ലെവൽ എന്ന് വെക്കുമ്പോൾ നമ്മൾ ഫുൾ വെഹിക്കിളിൻ്റെ ഒരു കൺസെപ്ഷൻ ഉണ്ടാവും. സെയിം പ്രോഡക്റ്റിൽ നമ്മൾ നോക്കുമ്പോൾ ആ ഫുൾ വെഹിക്കിളിൻ്റെ പ്രോട്ടോടൈപ്പിങ് ടെസ്റ്റ്, അതിൻ്റെ കൺഫർമേഷൻസ് ഉണ്ടാവും. രണ്ടാമത്തെന്ന് പറയുമ്പോൾ മോഡ്യൂൾ ലെവൽ. ഈ മോഡ്യൂൾ ലെവൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ മെക്കാനിക്സ്, അതിൻ്റെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ്, ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ. ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മോഡ്യൂളിൻ്റെ ഡിസൈനും അതിൻ്റെ സിമുലേഷനും മോഡ്യൂൾ ലെവലിൽ ഉണ്ടാവും. സെയിം തിങ്സ് നമ്മൾ വന്നിട്ട് ഒരു പ്രോഡക്റ്റ് ആയിട്ട് കൊടുക്കുന്ന മുന്നേ മോഡ്യൂൾ ഇൻറ്റഗ്രേഷനും അതിൻ്റെ ടെസ്റ്റിങ്ങും നമ്മൾ ചെയ്യും. അടുത്തതായിട്ട് കോമ്പണൻറ്റ് ലെവൽ. ഈ കോമ്പണൻറ്റ് ലെവലിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ കോമ്പണൻറ്റിനെ ഡിസൈൻ ചെയ്ത് അതിനെ സിമുലേറ്റ് ചെയ്ത് നോക്കും. ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രോഡക്റ്റിനെ എവോൾവ് ചെയ്യുന്ന മുന്നേ കോമ്പണൻറ്റ് ലെവലിൽ നമ്മൾ കോമ്പണൻറ്റിൻ്റെ പ്രോട്ടോടൈപ്പിങ്ങും അതിൻ്റെതായിട്ട് ടെസ്റ്റിങ്ങും ചെയ്യും.
ഇപ്പോൾ നമ്മൾ ഇലക്ട്രിക് മോട്ടാറും ഡ്രൈവ് സെലക്ഷൻ ചെയ്യുമ്പോൾ ഒരു ഇലക്ട്രിക് വെഹിക്കിളിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ വെഹിക്കിളിൻ്റെ റിക്വയർമെൻറ്റ്സ് നമുക്ക് ആവശ്യമുണ്ട്, അതേപോലെ ടെക്നോളജി ഏതാണ് യൂസ് ചെയ്യുന്നത്, തെർമൽ മാനേജ്മെൻറ്റ് എങ്ങനെ ചെയ്യണം, എന്തൊക്കെ സെൻസിങ് ഇക്വിപ്മെൻറ്റ് അതിൽ യൂസ് ചെയ്യണം, സോ ഈ ഈ മോട്ടാർസ് ചെയ്യാൻ എന്തൊക്കെ മെറ്റീരിയൽസും അതിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ്, ബിയറിങ്ങിനെ എങ്ങനെ സെലക്ട് ചെയ്യുന്നുണ്ട്, അതേപോലെ ഡിസൈൻ ഇൻ സിമുലേഷൻ സോഫ്റ്റ്വെയർ ട്രാക്ഷൻ മോട്ടറിന് അതെങ്ങനെ നമ്മൾ പ്രയോഗിക്കാൻ പോകുന്നത്, ഇതുകൂടാതെ എന്ത് കൺട്രോൾ ടെക്നോളജീസ് യൂസ് ചെയ്തിട്ടാണ് ഈ ഇലക്ട്രിക് വെഹിക്കിൾ ഡ്രൈവ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. ഇൻവെർട്ടർ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന് ഇൻവെർട്ടറിൻ്റെ ടോപ്പോളജീസ് എന്തൊക്കെയാണെന്ന് കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സോ ഒരു വെഹിക്കിൾ റിക്വയർമെൻറ്റ് പ്രത്യേകിച്ച് മോട്ടറിൻ്റെ സ്പെസിഫിക്കേഷൻ നോക്കുമ്പോൾ ടാർക്ക് പവർ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അതേപോലെ ബേസിക് ആയിട്ട് ഏതൊരു വെഹിക്കിൾ ആയാലും ശരി ഇലക്ട്രിക് വെഹിക്കിൾ ആയാലും അതിൻ്റെ ഫ്രോണ്ടൽ ഏരിയ ഇമ്പോർട്ടൻ്റ് ആണ്, അതിൻ്റെ ഡ്രാഗ് കോഎഫിഷ്യന്റ് ഇമ്പോർട്ടൻ്റ് ആണ്, വെയിറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ഫ്രണ്ട് ടയേഴ്സും റിയർ ടയേഴ്സും ഇമ്പോർട്ടൻ്റ് ആണ്. അതിനടിച്ച് പെർഫോമൻസ് റിക്വയർമെൻറ്റ്സ് എന്ന് ഒന്നുണ്ട്. ഓക്കെ, നമുക്ക് ടോർക്ക് മാത്രം വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഫുള്ളി ലോഡഡ് വെഹിക്കിളിന് വേണമെന്ന് പറഞ്ഞാൽ ടോർക്ക് മാത്രം ഇരിക്കുന്ന മോട്ടറിന് നമ്മൾ സെലക്ട് ചെയ്യാം. അല്ല, നമ്മുടെ സ്പീഡ് വന്നിട്ട് 0 to 40 km/h ആണെങ്കിൽ അതിനനുസരിച്ച് ടോർക്കും പവറും ഉള്ള മോട്ടറിൽ നമുക്ക് സെലക്ട് ചെയ്യാം. അല്ല, 0 to 100 km/h ആണെങ്കിൽ അതിനും ടോർക്കും പവറും മാക്സിമം ഉള്ള മോട്ടോഴ്സിനെ നമുക്ക് ചൂസ് ചെയ്യാം. അല്ല, 0 to 130 km/h ആണെങ്കിൽ ടാർക്ക് പവർ രണ്ടുമേ മാക്സിമം ഉള്ളത് ചെയ്യാം. അത് അബവ് 80 to 120 km/h ആണെങ്കിൽ ആ സമയത്ത് പവർ കൂടുതലുള്ള മോട്ടറിനെ നമുക്ക് ചൂസ് ചെയ്യാം. ഇല്ല, ടോപ്പ് സ്പീഡ് സ്ലോപ്പിൽ മോർ ദൻ 12% സ്പീഡിൽ അത് റണ്ണാവണം എന്ന് പറഞ്ഞാൽ ടാർക്കും പവറും മാക്സിമം ഉള്ള വെഹിക്കിളിനെ നമുക്ക് ചൂസ് ചെയ്യാം. അതേപോലെ നമുക്ക് സസ്റ്റെയിൻ ആയിട്ട് ഒരു ഫ്ലാറ്റ് റോഡിൽ കണ്ടിന്യൂസ് ആയിട്ട് റണ്ണാവണം എന്ന് പറഞ്ഞാൽ നമ്മളെ പവർ കോൺസ്റ്റൻ്റ് ആയിട്ടിരിക്കുന്ന മാതിരി മോട്ടോഴ്സിനെ നമുക്ക് ചൂസ് ചെയ്യാം. അതേപോലെ ഹിൽ ടോപ്പിൽ ഒരു 100 km/h സ്പീഡിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് റണ്ണാവണം എന്ന് പറഞ്ഞാൽ നമുക്ക് വന്നിട്ട് നമ്മുടെ പവർ കോൺസ്റ്റൻ്റ് ഉള്ള മോട്ടറിനെ നമുക്ക് ചൂസ് ചെയ്യാം. ടോർക്ക് സ്പീഡ് ക്യാരക്ടറിസ്റ്റിക് നമ്മൾ വരച്ച് നോക്കുമ്പോൾ, ഓക്കെ, ഐസ് എഞ്ചിനും ട്രാക്ഷൻ എഞ്ചിനും നോക്കുമ്പോൾ കർവിൻ്റെ സ്മൂത്ത്നെസ് എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഗ്രാജുവലായിട്ട് ഇങ്ങനെ പവർ ഇൻക്രീസ് ആയിട്ട് പോകുന്നുണ്ട്. ഓക്കെ, ആസ് എ സ്പീഡ് ഇൻക്രീസസ്. ടോർക്ക് എന്ന് പറയുമ്പോൾ അതൊരു കോൺസ്റ്റൻ്റ് ആയിട്ട് വന്നിട്ട് അങ്ങനെ റിഡ്യൂസ് ആവുന്നുണ്ട് ഐസ് എഞ്ചിൻസിൽ. അതേ വന്നിട്ട് നമ്മുടെ ഗിയർ ട്രാൻസ്മിഷനോട് ഒരു ഐസ് എഞ്ചിനിൽ നമ്മൾ പെർഫോം ചെയ്തതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗിയറിൽ നമുക്ക് ഒരു ക്യാരക്ടറിസ്റ്റിക് കിട്ടും, സ്പീഡ് ടോർക്ക് ക്യാരക്ടറിസ്റ്റിക്. അതേ നമ്മൾ സെക്കൻഡ് ഗിയർ ചെയ്യുമ്പോൾ അത് മാറും. ഓക്കെ, തേർഡ് ഗിയർ ചെയ്യുമ്പോൾ മാറും, ഫോർത്ത് ഗിയർ ചെയ്യുമ്പോൾ മാറും. അതേ നോർമൽ ട്രാക്ഷൻ മോട്ടർ ആണെങ്കിൽ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പർട്ടിക്കുലർ ആർ പി എം വരെ ഉണ്ടാവും, ദെൻ ഗ്രാജുവലി ഡിക്രീസ് ആകും. സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഏതൊരു വെഹിക്കിൾ ഡിസൈൻ ചെയ്യുമ്പോഴും, ഓക്കെ, പ്രത്യേകിച്ച് ഈ ക്യാരക്ടറിസ്റ്റിക് ഇരിക്കണം. ഒന്ന്, ഹൈ പവർ ഡെൻസിറ്റി ഇരിക്കണം. രണ്ടാമത്തെ, ഹൈ ടോർക്ക് ഡെൻസിറ്റി, വൈഡ് സ്പീഡ് റേഞ്ച്, ഹൈ എഫിഷ്യൻസി, ബെറ്റർ എൻ വി എച്ച് ദാറ്റ് ഇസ് നോയ്സ് വൈബ്രേഷൻ ഹാർനെസ്, ഓക്കെ, റീസണബിൾ കോസ്റ്റ്, ഹൈ റിലയബിലിറ്റി, ഹൈ ഓവറൽ കപ്പാസിറ്റി, വൈഡ് കോൺസ്റ്റൻറ്റ് പവർ. നന്ദി. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൊക്കെ പ്രസ് ചെയ്യുക. ഇതേപോലെ കുറേ കാര്യങ്ങൾ നിങ്ങൾ അറിയണം, ഞങ്ങളുടെ ഒരു പ്രോജക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആണ്, ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആണ്, ഇലക്ട്രോണിക് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആണ്, നിങ്ങൾ പി എൽ സി പ്രോഗ്രാമിംഗ് പഠിക്കണം, അത് റിലേറ്റഡ് ആയിട്ട് ട്രെയിനിങ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്, ഒരു ഇൻറ്റേൺ ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യണം, അത് റിലേറ്റഡ് സർട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസിൽ കൊടുത്ത് ഞങ്ങൾ സീമെൻസ് ആലൻബോർഡ് ഡെൽറ്റ പി എൽ സിക്ക് ട്രെയിനിങ്സ് തരുന്നുണ്ട്. അതേപോലെ നിങ്ങളൊരു പ്രവാസിയായിട്ട് ജി സി സി കൺട്രീസിൽ പണിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതും പ്രത്യേകിച്ച് ബിൽഡിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിലും ബിൽഡിംഗ് ഓട്ടോമേഷൻ കൺട്രോൾ സിസ്റ്റത്തിലും പണിയെടുക്കണമെന്ന് ആഗ്രഹിച്ചെന്ന് പറഞ്ഞാൽ അത് റിലേറ്റഡ് ആയിട്ട് ട്രെയിനിങ് സപ്പോർട്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട്. അതേപോലെ ഇ ബി പവറെ അവൈലബിൾ ഇല്ലാത്ത സ്ഥലത്ത് നിങ്ങൾ സോളാർ ഡി സി ലൈറ്റിംഗ് സിസ്റ്റം എസ്റ്റാബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് റിലേറ്റഡ് ആയി സപ്പോർട്ട് ഞങ്ങൾ ചെയ്ത് തരുന്നുണ്ട്. അതേപോലെ നിങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്, നിങ്ങൾ അഗ്രികൾച്ചർ ഫാംസിലിരിക്കുന്ന ക്രോപ്സിനെ അനിമൽസിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യണം, അപ്പോൾ ഇൻസ്റ്റെഡ് ഓഫ് ഗോയിങ് ഫോർ ഇലക്ട്രിക്കൽ ഫെൻസിങ് നിങ്ങൾ സോളാർ ഫെൻസിങ്ങിൽ പോകാം, ഇത് ഏറ്റവും പ്രൊട്ടക്റ്റഡ് ആണ്. ഓക്കെ, ഞങ്ങൾ ഒരു സോളാർ ഫെൻസിങ്ങിന് ആവശ്യമുള്ളതിനെ ഒരു കിറ്റായിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. അതേപോലെ സോളാർ ഓൺ ഗ്രിഡ്, ഓഫ് ഗ്രിഡ്, ഹൈബ്രിഡ്, സോളാർ സ്ട്രീറ്റ് ലൈറ്റ്സ്, സോളാർ പമ്പ്സ്, ഇതെല്ലാത്തിനും ഡിസൈൻ, ഇൻസ്റ്റാളേഷൻ, ടെസ്റ്റിംഗ് ആൻഡ് കമ്മീഷനിങ് കൺസൾട്ടൻസി ട്രെയിനിങ് സപ്പോർട്ട്സ് കൊടുക്കാറുണ്ട്. ഇത് കൂടാതെ അക്സസ് കൺട്രോൾ സിസ്റ്റം റിലേറ്റഡ് ആയിട്ട്, ഓക്കെ, നിങ്ങൾ ബേസിക്സ് അറിയണം, ഇലക്ട്രിക്കൽ വെഹിക്കിൾ റിലേറ്റഡ് ആയിട്ട് ബേസിക്സ് അറിയണം, അത് റിലേറ്റഡ് ആയിട്ട് ഒരു ട്രെയിനിങ് നിങ്ങൾക്ക് ആവശ്യമുണ്ട് അങ്ങനെയെന്ന് പറഞ്ഞാൽ അത് റിലേറ്റഡ് ആയിട്ട് ട്രെയിനിങ്സ് ഞങ്ങൾ ചെയ്ത് തരുന്നുണ്ട്. അലോങ് വിത്ത് ദ സർട്ടിഫിക്കേഷൻ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യും, ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇത് കൊടുത്തിട്ടുണ്ട്. നന്ദി.